നമസ്കാരം. വ്യാപാരികളുടെ സ്വന്തം ബാങ്കായ ഗോതമംഗലം താലൂക്ക് മർക്കന്റൈൽ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ആശുപത്രി പടിക്കൽ തണ്ണീർ പന്തൽ ഒരുക്കിയിരിക്കുകയാണ്. നൂറുകണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും യാത്രക്കാർക്കും ഉപകാരപ്രദമാകും വിധത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ ഇത്തരത്തിലുള്ള തണ്ണീർ പന്തൽ ഒരുക്കിയിരിക്കുന്നതിന്റെ ഉദ്ഘാടനം എഫ്ഐടിയുടെ ചെയർമാൻ ശ്രീ ആർ അനിൽകുമാർ നിർവഹിച്ചു. വ്യാപാര പ്രതിനിധികളും സർവീസ് ധാരണ സംഘത്തിന്റെ പ്രതിനിധികളും പങ്കെടുത്ത റോഡോസിലമായ ചടങ്ങിന്റെ വിശദമായ ദൃശ്യങ്ങളും വാർത്തകളുമായി ലൈവ് കൊച്ചി കോതമല റിപ്പോർട്ടർ ഷിയാസ്. ഇന്നിവിടെ തണ്ണീർ പന്തൽ ഉദ്ഘാടനമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം മുഴുവൻ കേരളത്തിലെ ഉടനീളമുള്ള സഹകരണ സംഘങ്ങൾ അതുപോലെ തദ്ദേശ വകുപ്പ് സ്ഥാപനങ്ങൾ എല്ലാം ഈ ചൂടിനെ തീർത്തുവൽപ്പിക്കാനായി എല്ലാവർക്കും സൗജന്യമായിട്ട് വെള്ളവും അതുപോലെ തന്നെ മോരും അങ്ങനെയുള്ള എല്ലാ ദാഹശമനികളെല്ലാം കൊടുക്കണമെന്നുള്ള ശക്തമായ നിർദ്ദേശം തുടങ്ങുകയാണെന്ന് നമ്മളിങ്ങനെ ഒരു പരിപാടി ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ അഭാവമുണ്ട്. അദ്ദേഹം ചെറിയ അസുഖമായിട്ട് ആശുപത്രികളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ യോഗം നടക്കുന്നതും ഈ ഇങ്ങനൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളതും. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി നമ്മുടെ മർക്കന്റൈൽ ബാങ്കിൻ്റെ പഴയ വൈസ് പ്രസിഡന്റും കേരള സംസ്ഥാന വ്യാപാരി വ്യവസായ സമിതിയിലെ ഏരിയ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ കെ എൻ ഔഷാദിനെ ആർദ്രമുണ്ട്. നമുക്കറിയാം 43-44 സെൽഷ്യസ് ഡിഗ്രി ചൂട് നമ്മുടെ നാട്ടിലെ തരത്തിൽ അനുഭവപ്പെടുമ്പോൾ നമുക്ക് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് ഉൾപ്പെടെ കത്തുപിടിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അതീവ ജാഗ്രത, ഈ ചൂടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഈ ചൂടിൽ നമ്മൾ നടന്നു പോയാൽ പോലും നമ്മുടെ ശരീരം പോലും പൊള്ളുന്ന തരത്തിലേക്ക് അത്ര ഗൗരവമായ രീതിയിൽ 44 ഡിഗ്രി ചൂട് എന്ന് പറയുന്നത് തന്നെ വലിയ ഗൗരവമായ അവസ്ഥ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് ചൂട് സമയത്ത് തൊഴിലാളികൾ രാവിലെ ഉച്ചയ്ക്ക് രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ തൊഴിൽ മേഖലകളിൽ നിന്ന് വരെ മാറി നിന്നുകൊണ്ട് ഈ ചൂടിനെ പ്രതിരോധിക്കണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. കൊച്ചുകുട്ടികൾ, പ്രായമായ ആളുകൾ, അവരൊക്കെ കൂടുതൽ ജാഗ്രത പുലർത്തി അത്തരത്തിൽ മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ്. തീർച്ചയായിട്ടും ആ സന്ദർഭത്തിലാണ് നമ്മളിവിടെ മർക്കന്റൈൽ സഹകരണ ബാങ്ക്, ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ടൗണിൽ ഇപ്പം നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇട്ട്, അങ്ങനെ പട്ടണങ്ങളായ പട്ടണങ്ങളിലെല്ലാം ഇതുപോലെ തണ്ണീർ പന്തൽ അത്തരത്തിൽ തുടങ്ങുകയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോടും അതോടൊപ്പം തന്നെ സഹകരണ സ്ഥാപനങ്ങളോടും മറ്റ് സാമൂഹിക പ്രതിബദ്ധതയുള്ള സ്ഥാപനങ്ങളോടുമല്ല, കേരളത്തിൽ അസഹ്യമായി വർദ്ധിച്ചിരിക്കുന്ന ചൂട് പരിഗണിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തണം, അതിനാവശ്യമായിട്ടുള്ള തണ്ണീർ പന്തൽ ഒരുക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കോതമംഗലം മർക്കന്റൈൽ സഹകരണ ബാങ്ക് ഇന്നിപ്പോൾ ഇവിടെ തണ്ണീർ പന്തൽ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ കുടിക്കാനാവശ്യമായിട്ടുള്ള വെള്ളം, അതോടൊപ്പം തന്നെ സംഭാരം, ഇതെല്ലാം ഇത് തുടർന്ന് ചൂട് കുറയുന്നത് വരെയുള്ള കാലയളവിൽ കൊടുക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. കോതമംഗലം നഗരസഭയാണെങ്കിൽ തൊട്ടപ്പുറം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടുപുഴ സഹകരണ സംഘം ഇന്നലെ ആരംഭിച്ചു, കോതമംഗലം സഹകരണ സംഘവും ആരംഭിച്ചു. ഇങ്ങനെ എല്ലാ സഹകരണ സംഘങ്ങളും അതോടൊപ്പം തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും എല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വ്യാപൃതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോതമംഗലം മർക്കന്റൈൽ സഹകരണ സംഘം വ്യാപാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സഹകരണ സംഘമാണെങ്കിലും മറ്റ് ജനകോപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ ഇടപെടാൻ ഈ സഹകരണ സംഘം പ്രത്യേകം തീരുമാനമെടുത്ത് മുന്നോട്ട് വരുന്ന കാഴ്ച പല ഘട്ടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. സർക്കാർ ആവിഷ്കരിക്കുന്ന എല്ലാ പദ്ധതികളും ഫലപ്രദമായി നടപ്പാക്കാൻ ആവശ്യമായിട്ട് ഇടപെടലാണ് ഇവിടെ ഈ സഹകരണ സംഘം നിർവഹിച്ചു വരുന്നത്. സഹകരണ സംഘത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശ്ലാഘനീയം തന്നെയാണ്. ഇവിടെ സഹാബ് നൌഷാദ് സൂചിപ്പിച്ചതുപോലെ, കുര്യാക്കോസാർ പറഞ്ഞതുപോലെ അതികഠിനമായിട്ടുള്ള ചൂടാണിന്ന് കേരളം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 40-44 ഡിഗ്രി സെൽഷ്യസ് ചൂട് എന്ന് പറയുന്നത് ചെറുതല്ല. തൊഴിലാളികളുടെ പണിയെടുക്കുന്ന സമയത്തിനകത്ത് ഉറവ് വരുത്തണം. അതികഠിനമായിട്ടുള്ള വെയിലുള്ള സമയത്ത് പുറത്തിറങ്ങരുത് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം പാലിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്കെല്ലാം ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. കുടിവെള്ളം ഭക്ഷണമൊക്കെ എത്തിക്കണമെന്ന് തീരുമാനിക്കുന്ന സർക്കാർ ഇപ്പോഴും വലിയ പ്രതിസന്ധികളിൽ നിൽക്കുമ്പോഴും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഓരോ മനുഷ്യർക്കും നല്ല തീരുമാനം മർക്കന്റൈൻ അത് എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കേണ്ടി വരും. നമ്മുടെ പ്രസിഡന്റ് സുഖമില്ലാതെ കിടക്കുകയാണെങ്കിലും മറ്റുള്ള സാരഥികൾ അത് വളരെ കൃത്യമായി സംഘടിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തിയതിന് അവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ടു.
നൂറുകണക്കിന് വഴിയാത്രക്കാർക്ക് ആശ്വാസകരമാകും വിധത്തിൽ ഇത്തരത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ തണ്ണീർ പന്തൽ ഒരുക്കിയ മർക്കല്ലയിൽ സഹകരണ സംഘത്തിനും അതിന്റെ ജീവനക്കാർക്കും ലൈഫ് കൊച്ചി മീഡിയയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഗോതമംഗലത്തെ വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി കാണും വരെ നന്ദി, നമസ്കാരം.